ഹായ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ ചിക്കൻ വിഭവങ്ങളിലെ വളരെ ടേസ്റ്റിയായ ബട്ടർ ചിക്കൻ എങ്ങനെ റെസ്റ്റോറൻറ്റ് ടേസ്റ്റിൽ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 250 ഗ്രാം ബോൺലെസ് ചിക്കൻ പീസസ് ആണ്. എപ്പോഴും ബോൺലെസ് ചിക്കൻ തന്നെ ഇതിനായി യൂസ് ചെയ്യുക, ബോണുള്ളത് എടുക്കരുത്. ഇനി ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. എപ്പോഴും കാശ്മീരി ചില്ലി പൗഡർ തന്നെ എടുക്കുക, കാരണം കളറ് കറിക്ക് കിട്ടുകയും ചെയ്യും, എന്നാൽ അത്ര എരിയും ഉണ്ടാവില്ല. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു 2 പിഞ്ച് നല്ല ജീരകത്തിൻ്റെ പൊടി. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് വരുന്നത് കൊണ്ടാണ് ഈ ജീരകത്തിൻ്റെ പൊടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ നല്ല കട്ട തൈര്, പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീര്. ഇത് ഇത്രയുമാണ് നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇത് നന്നായിട്ട് കൈവച്ചൊന്ന് ആദ്യം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം നാരങ്ങയുടെയും തൈരിൻ്റെയും ഒക്കെ ജലാംശം ഇതിൽ തന്നെ ഉണ്ടാവും. ഇതിൽ ഈ ചിക്കൻ പീസസും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ചിക്കൻ എടുക്കുമ്പോഴും കുറച്ച് വെള്ളത്തിൻ്റെ അംശം അതിലുണ്ടാകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ഇതാ മാരിനേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 6 മണിക്കൂർ മിനിമം ഫ്രിഡ്ജിൽ വയ്ക്കുക. ഓവർനൈറ്റ് വെച്ചാൽ അത്രയും നല്ലത്. ഞാനൊരു 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഒലിവ് ഓയിലോ യൂസ് ചെയ്യുക. അതിലേക്ക് ഞാൻ മാരിനേറ്റ് ചെയ്തെടുത്ത ചിക്കൻ പീസസ് ഓരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ 6 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് മാരിനേറ്റ് ചെയ്തതിന് ശേഷം എടുത്തതാണ്. ഓരോ ചിക്കൻ പീസസായിട്ട് ഇട്ട് വറുത്തെടുക്കാം. ഇത് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ഒരു 1/4 വേവിന് നമുക്ക് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ചിക്കൻ പീസസ് തീരെ ഹാർഡായി പോവും, അത് കറിയിൽ കിടക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ബാക്കി 1/4 ഭാഗം നമ്മൾ കൂട്ടുണ്ടാക്കി അതിലിടുമ്പോൾ വെന്തോളും. ഇപ്പോൾ ഏകദേശം ചിക്കൻ പീസസ് 1/4 വേവിൽ ഞാൻ എടുത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പീസസും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കുന്നതിനായി ആദ്യം തന്നെ ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വലിപ്പമുള്ള 2 സവാള ഇതുപോലെ മീഡിയം രീതിയിൽ അരിഞ്ഞതാണ്. ഇത് നമുക്ക് ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റേണ്ട കാര്യമില്ല, ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയി കിട്ടിയാൽ മതി. കാരണം നമുക്കിതിനി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട് ഉള്ളി. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, അതായത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ എന്തൊക്കെ യൂസ് ചെയ്തോ അതെല്ലാം ഈ ഗ്രേവിക്കും വേണം. ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്, വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് പിന്നീട് ആവശ്യത്തിന് ചേർക്കാം. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ കൂടി ജീരകത്തിൻ്റെ പൗഡർ, അത് നല്ല ജീരകത്തിൻ്റെ പൗഡർ, ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 2 നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക, പുളിയുള്ള തക്കാളി പാടില്ല. ഇതും കൂടി ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. ഈ വെള്ളവും ഒഴിച്ച് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഈ
ടൊമാറ്റോയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കാണാം, ഇപ്പോൾ ടൊമാറ്റോയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട് നമുക്ക് ടൊമാറ്റോ. ഇനി ഇതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 10 അല്ലിയോളം കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ട് ഈ ബട്ടർ ചിക്കനിൽ മസ്റ്റാണ്. അതാണ് ഇതിൻ്റെയൊക്കെ ടേസ്റ്റിൻ്റെ മെയിൻ ഏജൻ്റ് എന്ന് പറയുന്ന ഈ കാഷ്യൂനട്ടാണ് ബട്ടർ ചിക്കൻ്റെ. അപ്പോൾ ഇത് വിട്ട് നന്നായിട്ട് ഞാനൊന്ന് വഴട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിന് ഞാൻ അരച്ചു. എന്നിട്ട് വീണ്ടും നമ്മൾ ആ കടായിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഈ കാശ്മീരി ചില്ലി ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കാരണം കറിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാൻ ഈ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത കൂട്ടും കൂടി ചേർത്ത് ഇളക്കി കൊടുത്തു. ഇപ്പം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സർ ജാർ ഒന്ന് കഴുകിയെടുത്ത വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളം മാത്രമേ നമ്മൾ ഈ കൂട്ടിലേക്കായിട്ട് എടുക്കുന്നുള്ളൂ. വേറെ അഡീഷണൽ വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം തിക്ക് ഗ്രേവിയാണ് എപ്പോഴും ബട്ടർ ചിക്കൻ. അതിലേക്ക് നിങ്ങളൊരു 3/4 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ബട്ടർ ചിക്കൻ എപ്പോഴും ഒരു സ്വീറ്റ് ഡിഷാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് ഉപ്പും എരിവും ഒക്കെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ എനിക്ക് ഉപ്പ് കുറവാണ്, അത് കാരണം ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ നല്ല തിക്ക് ഗ്രേവിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് കസൂരി മെത്തിയാണ്. ഇതാണ് ശരിക്കും നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഈ കറിക്ക് കൊടുക്കുന്നത്. കസൂരി മെത്തി ഇതുപോലെ 2 കൈ വെച്ച് നന്നായി പ്രസ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഉലുവയുടെ ഇലയാണിത്, ഡ്രൈ ഉലുവ ഇലയാണ്. ഇത് ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ മണമാണ് ഇപ്പോൾ വരുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കണം നമുക്ക്. ഞാൻ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ റെഡിയായി. നല്ല ടേസ്റ്റിയായ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നമുക്ക് ഈ കറി ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാൻ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ ബട്ടർ ചിക്കൻ റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബാക്കിയുള്ളവർ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇനി കാണാം. അതുവരെ ബൈ.